8. A bullet of mass small m is moving with a velocity v, strikes a block of capital M at rest and gets embedded to it. What is the kinetic energy of the composite system? ഓക്കെ അപ്പോൾ ഇവിടെ ആ ബുള്ളറ്റ് വന്ന് ഇടിക്കുമ്പോൾ അവിടെ കൊളിഷൻ എന്താണ് നടക്കുക? അപ്പോൾ ജസ്റ്റ് ബിഫോർ കൊളിഷൻ ആൻഡ് ജസ്റ്റ് ആഫ്റ്റർ കൊളിഷൻ വി ക്യാൻ കൺസർവ് ദ മൊമെൻറ്റം, ബിക്കോസ് കൊളിഷൻ നടക്കുമ്പോൾ ഇൻറ്റേർണൽ ഫോഴ്സുകൾ മറ്റുതാം ടേക്ക് പാർട്ട് പണ്ടത്. ഓക്കെ അപ്പോൾ ബിഫോർ കൊളിഷൻ അന്ത ബോഡിക്ക് മറ്റുതാ മൊമെൻറ്റം ഇരിക്കുക. ദാറ്റ് ഈസ് ഐ ക്യാൻ സേ ബിഫോർ കൊളിഷൻ മൊമെൻറ്റം ആ ബുള്ളറ്റിൻ്റെ മൊമെൻറ്റം, അതാണ് എം വി. ആഫ്റ്റർ കൊളിഷൻ മൊമെൻറ്റം ആ കോമ്പോസിറ്റ് ബ്ലോക്ക്, അതായത് ബുള്ളറ്റ് ഈസ് ഗെറ്റിംഗ് എംബഡഡ്, ആ ബുള്ളറ്റും അന്ത ബ്ലോക്കും കമ്പൈൻഡ് ആയിട്ടൊരു സിസ്റ്റം ആകുന്നത് എം പ്ലസ് എം. എം പ്ലസ് എം ഇൻറ്റു ആ കമ്പൈൻഡ് സിസ്റ്റത്തിൻ്റെ വെലോസിറ്റി ഇതാണ് വി ഡാഷ്. അപ്പോൾ ഇത് രണ്ടും ഈക്വൽ ആയിരിക്കും, പി വൺ ആൻഡ് പി ടു, ഇനിഷ്യൽ ആൻഡ് ഫൈനൽ മൊമെൻറ്റം. അതിൽ നിന്ന് വി ഡാഷ് വിൽ ഗെറ്റ് എം വി ബൈ എം പ്ലസ് എം. ഇനി ആ കോമ്പോസിറ്റ് സിസ്റ്റത്തിൻ്റെ കൈനറ്റിക് എനർജി, ഹൗ ക്യാൻ ഐ റൈറ്റ് ഹാഫ് എം വി സ്ക്വയർ ദാൻ കൈനറ്റിക് എനർജി. കോമ്പോസിറ്റ് സിസ്റ്റത്തിൻ്റെ മാസ് എം പ്ലസ് എം, അതിൻ്റെ വെലോസിറ്റി വി ഡാഷ്. അത് വി ഡാഷിന് ബദലായിട്ട് ഐ വിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ദിസ് വാല്യൂ. അതുപോലെ സബ്സ്റ്റിറ്റ്യൂട്ട് പണ്ടുമ്പോൾ ഐ വിൽ ഗെറ്റ് ഹാഫ് എം വി സ്ക്വയർ ഇൻറ്റു എം ബൈ എം പ്ലസ് എം, ഹാഫ് എം വി സ്ക്വയർ ഇൻറ്റു എം ബൈ എം പ്ലസ് എം. ക്വസ്റ്റ് നമ്പർ 9. ഒരു ക്യൂ ചാർജ് അതിൻ്റെ മാസ് എം, അത് വന്ന് ഒരു റേഡിയസ് ആറ് ചുറ്റിയിട്ടിരിക്കുക, അതിൻ്റെ ആംഗുലർ സ്പീഡ് ഒമേഗ. അപ്പോൾ ഒരു സർക്കുലേറ്റിംഗ് ചാർജ് ക്യാൻ ബി ട്രീറ്റഡ് എസ് എ കറണ്ട് ലൂപ്പ്. സർക്കുലേറ്റിംഗ് ചാർജ് ഈസ് ഈക്വൽ ടു കറണ്ട് ലൂപ്പ്. ആ കറണ്ട് എപ്പോഴും കണ്ടുപിടിക്കാം, ആ ക്യൂ ബൈ ടൈം പീരിയഡ്, ക്യൂ ബൈ അതായത് ഒരു തടവ് അത് ചുറ്റുമ്പോഴുള്ള ടൈമാണ് ടൈം പീരിയഡ്. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റനിൽ കേട്ടിരിക്കുന്നത് വാട്ട് ഈസ് ദ റേഷ്യോ ഓഫ് ദെയർ മാഗ്നറ്റിക് മൊമെൻ്റ് ടു ആംഗുലാർ മൊമെൻറ്റം ഓഫ് ദ പാർട്ടിക്കിൾ. മാഗ്നറ്റിക് മൊമെൻറ്റം എന്ന് ചൊല്ലിയാൽ കറണ്ട് ക്യാരിയിങ് ലൂപ്പ് ഈസ് എ ഡൈപ്പോൾ ആൻഡ് ഇറ്റ്സ് ഡൈപ്പോൾ മൊമെൻറ്റ് അല്ലെങ്കിൽ മാഗ്നറ്റിക് മൊമെൻറ്റ് എപ്പോഴും എഴുതാം കറണ്ട് ഇൻറ്റു ഏരിയ എന്ന് എഴുതാം. അപ്പോൾ ആ മാഗ്നറ്റിക് മൊമെൻറ്റും ആ ബോഡിയുടെ സർക്കുലേറ്റിംഗ് ബോഡി ആകുമ്പോൾ കണ്ടിപ്പോൾ അതിനെന്തിരിക്കും, ആംഗുലാർ മൊമെൻറ്റം ഇരിക്കും, ആംഗുലാർ മൊമെൻറ്റത്തിൻ്റെയും റേഷ്യോ. ദെർഫോർ ദ സിറ്റുവേഷൻ ക്യൂ ചാർജ് മാസ് എം, ആ ബോഡിയുടെ മാസ് എം ആണ്. അപ്പോൾ അത് ആംഗുലാർ ഒമേഗ സ്പീഡിൽ ചുറ്റിയിട്ടിരിക്കുക, അതിൻ്റെ റേഡിയസ് ആർ. അപ്പോൾ ആ സർക്കുലേറ്റിംഗ് ചാർജ് ഈസ് ഈക്വൾ ടു എ കറണ്ട് ആൻഡ് കറണ്ട് ഈസ് ഈക്വൾ ടു ക്യൂ ബൈ ടി. ടൈം പീരിയഡിനെ 2πr/v എന്ന് എഴുതാം. ദെർഫോർ ക്യൂ വി ബൈ 2πr, ദാറ്റ് ഇസ് എ കറണ്ട്. മാഗ്നറ്റിക് മൊമെൻറ്റ് ഈക്വൽ ടു കറണ്ട് ഇൻറ്റു ഏരിയ, ഏരിയ ഈസ് പൈ ആർ സ്ക്വയർ. ഇന്ന് പൈ ആർ കട്ടാകുമ്പോൾ ക്യൂ വി ആർ ബൈ ടു. ഇനി ആംഗുലാർ മൊമെൻറ്റം ഓഫ് എ സർക്കുലേറ്റിംഗ് പാർട്ടിക്കിൾ എം വി ആർ. ദെർഫോർ മാഗ്നറ്റിക് മൊമെൻറ്റ് ബൈ ആംഗുലാർ മൊമെൻറ്റം, ക്യൂ വി ആർ ബൈ ടു ബൈ എം വി ആർ. ദെർഫോർ വി ആർ ടേം കട്ടാകും, യു ആർ ഗെറ്റിംഗ് ക്യൂ ബൈ ടു എം. ദെർഫോർ ഇൻ ദ റേഷ്യോ അതിൻ്റെ ചാർജിനെയും ക്യൂ ബൈ എം അല്ലെങ്കിൽ ആ സ്പെസിഫിക് ചാർജിനെ മറ്റും തന്നെ ഡിപ്പെൻഡ് പണിത്. ദെർഫോർ ഇറ്റ് ഡിപ്പെൻഡ്സ് ഓൺലി ഓൺ ക്യൂ ആൻഡ് എം. ദാറ്റ് ഈസ് ആൻസർ. നോ ക്വസ്റ്റ് നമ്പർ 10. അപ്പോൾ ഇന്ന ട്രാൻസിസ്റ്റർ സർക്യൂട്ട് ഇതൊക്കെ ഐഡിയൽ ട്രാൻസിസ്റ്ററുകളാണ്, ഓക്കേവാ. അപ്പോൾ ഇതിനകത്ത് ആർ ബി തന്നെ കേട്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ പറയും ഈ ബേസ് സർക്യൂട്ട് മറ്റും എടുക്കണം, സോറി ബേസ് അല്ല, ഇന്ന് എമിറ്റർ സർക്യൂട്ട്. എമിറ്റർ സർക്യൂട്ട് മീൻസ് ഇന്ന് എമിറ്റർ ബേസ് ജംഗ്ഷൻ ഈ റെസിസ്റ്റർ ഈ സർക്യൂട്ട് മറ്റും. അപ്പോൾ ഈ ലൂപ്പിൽ നമ്മൾ KVL അപ്ലൈ പണിയാൽ ഈ പോയിന്റ് എമിറ്റർ ബേസ് ജംഗ്ഷൻ ഫോർവേഡ് ബയസ് ആയിരിക്കും, ഇതിന് അക്രോസ് ഉള്ള ഡ്രോപ്പ് VBE. ഇതിൽ വരുന്ന ഈ ബ്രാഞ്ചിലെ കറണ്ടാണ് IB. IB ഇൻറ്റു RB ആണ് ഈ ഡ്രോപ്പ്. അപ്പോൾ ഈ VBE പ്ലസ് IB RB ആയിരിക്കണം ഈ 9 വോൾട്ട്. കിർച്ചോഫ് ലോ ഇൻ ദിസ് ലൂപ്പ്, ഓക്കേവാ. അതായത് ഇൻ ദ എമിറ്റർ സർക്യൂട്ട് മറ്റും എടുത്താൽ. അപ്പോൾ ദെർഫോർ കൺസിഡറിങ് ദ എമിറ്റർ സർക്യൂട്ട് VEB പ്ലസ് IB RB ഈക്വൽ ടു 9 വോൾട്ട്. ഇവിടെ VEB സീറോ, ആക്ച്വലി 0.7 വോൾട്ട് ഒക്കെ നിയർലി വരും സിലിക്കൺ ട്രാൻസിസ്റ്റേഴ്സിൽ, ബട്ട് വി ആർ നെഗ്ലക്റ്റിംഗ് ദാറ്റ്. ദെർഫോർ RB അപ്രോക്സിമേറ്റ്ലി 257 kΩ എന്ന് വരും. വൺസ് അഗെയിൻ ഇതാണ് ഈ ബ്രാഞ്ചിൽ മറ്റും KVL അപ്ലൈ പണിയാൽ പോലും. ഇനി ക്വസ്റ്റ് നമ്പർ 13. ഒരു ഹോളോ കണ്ടക്ടിങ് സ്പിയർ ആണ്, അതിന് പ്ലേസ് പണിയിരിക്കുന്ന ഒരു ഇലക്ട്രിക് ഫീൽഡിലാണ്, എക്സ്റ്റേണൽ ഇലക്ട്രിക് ഫീൽഡിലാണ്. ഇവിടെ ഒരു പോയിൻ്റ് ചാർജ് P വെച്ചിരിക്കും. നമ്മൾ ദേ ആർ ആസ്കിങ് ഈ ബോഡിയുടെ സർഫസിലെ 3 പോയിൻറ്റുകളാണ് A, B, C. ഇവിടുത്തെ പൊട്ടൻഷ്യൽസിൻ്റെ റിലേഷനാണ്. വി നോ ദാറ്റ് എ കണ്ടക്ടർ ഈസ് ഓൾവേസ് ആൻ ഇക്വി പൊട്ടൻഷ്യൽ ഇൻ ഇലക്ട്രോസ്റ്റാറ്റിക്സ്, അതായത് അണ്ടർ സ്റ്റാറ്റിക് കണ്ടീഷൻ, അതായത് ചാർജുകൾ ഫ്ലോ പണ്ണാത്ത സിറ്റുവേഷനിൽ എപ്പോഴും എ കണ്ടക്ടർ ഈസ് ഓൾവേസ് ഇക്വി പൊട്ടൻഷ്യൽ. അപ്പോൾ ഇതിൻ്റെ ഇക്വി പൊട്ടൻഷ്യൽസ് അല്ലെങ്കിൽ ഇതിൻ്റെ സർഫസിലും എല്ലായിടത്തും എന്തായിരിക്കണം, പൊട്ടൻഷ്യൽ സെയിം ആയിരിക്കും. ദർഫോർ VA ഈക്വൽ ടു VB ഈക്വൽ ടു VC ആയിരിക്കും. ദർഫോർ ഐ ക്യാൻ സേ VA ഈക്വൽ ടു VC. ഫോർത്ത് ഓപ്ഷൻ തന്നെ വരും. അത് ഇലക്ട്രോസ്റ്റാറ്റിക് പ്രോപ്പർട്ടീസ് ഓഫ് കണ്ടക്ടേഴ്സ് ആർ ഇമ്പോർട്ടൻറ്റ്. നൗ ക്വസ്റ്റ് നമ്പർ 14. ഈ 14 ഈ മാഗ്നറ്റിനെ യു ക്യാൻ സീ ദ മാഗ്നറ്റ്. അപ്പോൾ ആ മാഗ്നറ്റിൻ്റെ ആക്സിയൽ ലൈനാണ് ലൈൻ AB. ആ രണ്ട് പോയിൻറ്റുകളുടെ ദൂരം തന്നിരിക്കും ഫ്രം ദ സെൻറ്റർ. അപ്പോൾ ഇവിടുത്തെ ഫീൽഡുകളുടെ റേഷ്യോ തന്നെ കേട്ടിരിക്കുക. അപ്പോൾ ആക്സിയൽ ഫീൽഡിൻ്റെ ഇക്വേഷൻ മീൻ ഓ ദാറ്റ് വാട്ട് ഈസ് ദ ഇക്വേഷൻ, അപ്രോക്സിമേറ്റ് ഇക്വേഷൻ ഈസ് μ0/4π2m/r³ എന്നാണ്. ദർഫോർ എം ഈസ് ആൻഡ് ഡൈപോൾ മൊമെൻറ്റ്, ദാറ്റ് ഈസ് എ കോൺസ്റ്റൻറ്റ്. μ0/4π ഈസ് എ കോൺസ്റ്റൻറ്റ്. ദർഫോർ ഇറ്റ് ഈസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു
ഡിസ്റ്റൻസ് ക്യൂബ് എന്നാണ്. ദെയർഫോർ ഇത് ആക്സിയൽ പോയിന്റ് ആണ്. ആക്സിയൽ ഫീൽഡ് എപ്പോഴും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ഡിസ്റ്റൻസ് ഫ്രം ദ സെൻറ്റർ. ഈ സെൻറ്റർ ഓഫ് ദ മാഗ്നറ്റ്, ഡൈപോളിൻ്റെ സെൻറ്ററിൽ നിന്ന് ഈ പോയിന്റ് വരേക്കുള്ള ദൂരമാണ് എക്സ്, അതിന് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. ദെയർഫോർ ഈ ദൂരം തന്നിരിക്കും, ഇത് 48 ഇത് 24. അപ്പോൾ അവിടുത്തെ റേഷ്യോ BA/BB ഈക്വൽ ടു എയിലെ ഫീൽഡ് ബൈ ബിയിലെ ഫീൽഡ്, 48/24 ഹോൾ ക്യൂബ് 8:1 എന്ന് വരും.